രവി നാളെ ഫ്രീ ആണോ? രവി എന്തോ നാളെ ഫ്രീ ആണോ? നാളെ ഫ്രീ ആണോ? നാളെ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ആണല്ലോ, ചുമ്മാ വെച്ചെന്നേള്ള ആണ്. അതെ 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 അതെ, അത് ഡിപെൻഡ്സ് ഡിപെൻഡ്സ് ഓൺ ദി പ്രോഗ്രാം അല്ലേ. കള്ളൻ കള്ളൻ പഴയ പോലെ തന്നെ ഇപ്പോഴും അല്ലേ. എന്ന് നിങ്ങളുടെ ഫ്രണ്ട്സ് പറയും എന്താ നാളെ ഒരു നമുക്കൊരു കോക്ടെയിലിന് മീറ്റ് ചെയ്യാം. ചുമ്മാ സൂം മീറ്റിങ്ങിലൊക്കെ എന്ത് കാര്യം, നമ്മള് കാര്യമായിട്ട് ചെയ്യണം. ഔട്ട്സൈഡ് പാറ്റിയോ സോഷ്യൽ ഡിസ്റ്റൻസിംഗ്, കൊറോണ വൈറസ് അല്ല, നമ്മള് പാറ്റിയോയില് സോഷ്യൽ ഡിസ്റ്റൻസിംഗ് കൂടെ ചെയ്യുന്നത്. അത് തന്നെ, എല്ലാ റൂളും പാലിച്ചോണ്ട് അല്ല. ഇത് ഈ സൂം മീറ്റിങ്ങിലൊക്കെ എന്ത് കാര്യം, അല്ല ഉണ്ട് കാര്യം ഉണ്ട്, എന്നാലും ഒരു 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 ഡെപ്ത്തിൽ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അറിയാന്നുള്ള കാര്യങ്ങളല്ലേ ഒക്കെ പറഞ്ഞു. എന്താ ഇവിടെ വന്നിട്ടും അത് കണ്ടിന്യൂഡ് ആണ്, അത്രേ ഉള്ളൂ അല്ലേ. ഒരുമിച്ച് കൂടെ കൂടെ കൂടിക്കൊണ്ടിരുന്നതാണ്. കൊറോണ കാരണം പിടിച്ചിരിക്കുക, പക്ഷെ ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അതെ അതെ, അറിയാം തീർച്ചയായിട്ടും. പീറ്ററെ, താങ്ക് യു ഫോർ ജോയിനിങ്. നമുക്ക് ഇനിയും കാണണം കാണണം. കണ്ടതിൽ വളരെ സന്തോഷം. ഫാമിലിയും കണ്ടു, വെരി ഗുഡ്, താങ്ക് യു. പീറ്ററെ ഒത്തിരി നാളായിട്ട് കണ്ടതിൽ സന്തോഷം. ഒത്തിരി ഒത്തിരി നാളായി മനോജെ. പീറ്ററിന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് ഇടണം, തീർച്ചയായിട്ടും നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്യാം. ജോർജിയുടെ അടുത്തുണ്ട്. ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് അധികം ദിവസം ഉണ്ടാവില്ല ആ ഗ്രൂപ്പ്. ജോർജ് ഞാൻ പക്ഷെ ഇന്ന് അതിൽ നിന്ന് കൊറേ എടുത്തു. ഞാൻ മനോജിന്റെ ഒക്കെ നമ്പർ അതിൽ നിന്ന് ഞാൻ ഇന്ന് എടുത്ത് സേവ് ചെയ്യാം. ഹായ് റൂബി, എന്തുണ്ട്? ഇതെന്തോ ഒരു പള്ളിയിൽ അച്ഛനെ പോലെ ഇരിക്കുന്നല്ലോ. ഒരു കുപ്പായം അതല്ലേ, നമ്മളും യേശുക്രിസ്തുവായിട്ട് വല്ല ബന്ധമുണ്ടോന്ന് ചോദിച്ചാ ഇച്ചിര പാടാ. അത് മനോജിനറിയാം. നമ്മളായിട്ട് അക്കാര്യത്തിൽ മനോജാണ് മിടുക്കൻ, പ്രാർത്ഥന കാര്യമൊക്കെ. മനോജ് എന്നാ പറയുന്നു, കുറെ നാളായല്ലോ. കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. പറഞ്ഞാല് വല്ലപ്പോഴും രവിയെ കാണാറുണ്ട്. രവി ഇങ്ങോട്ട് വരുവോ, ഞാൻ അങ്ങോട്ട് പോവോ. രവി ഞങ്ങൾ രണ്ടുപേരും ഡാലസിലാണ്. ടെക്സസിലാണ് രവികുമാർ. പിന്നെ നാരായണൻ ഫ്ലോറിഡയില്. ഡിസിയുടെ അടുത്ത് വിർജീനിയയിൽ. രവിയും അനിൽ എപിയും അടുത്തടുത്താണ്. അടുത്താണ്, അതാണ് അവര് തമ്മിൽ കാണുന്നത്. ഓക്കെ, അതിന്റെ വേറെ രസം പറയാമോ? അവരുടെ അടുത്തോട് താമസം. ഞങ്ങൾ ഒരിക്കൽ വെർജീനിയ പോയപ്പോഴാണ് ഇവരെ തമ്മിൽ മുട്ടിച്ചത്. അത് ശരി. അപ്പം അറിയായിരുന്നു, കെ പി നെ അറിയായിരുന്നു, രണ്ടു അവിടെ ഉണ്ടായിരുന്നു അറിയായിരുന്നു. നമുക്കറിയാം രണ്ടുപേരും അവിടെ ഉണ്ടെന്നുള്ളത്. ഉണ്ടെന്ന്. ഓക്കെ ഓക്കെ, അത് ശരി. അനിൽകുമാർ എ പി അജിത്ത് ജോയിൻ ചെയ്തില്ല അല്ലേ? അജിത്ത് എസ് അജിത് കൃഷ്ണൻ കാനഡയിലുണ്ട്. അല്ല അജിത് കൃഷ്ണൻ അല്ല, എസ് ഉണ്ട്. എസ് ജോയിൻ ചെയ്തില്ല. അനിൽകുമാറിന്റെ യു സി ഒക്കെ കണ്ടില്ല ഞാൻ, വിചാരിച്ച് യു സി ഒക്കെ കാണുന്ന വിചാരിച്ചു. അജിത്ത് എറണാകുളത്തുണ്ട്. അജിത്തിനെ ഒരു പ്രാവശ്യം ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു അവിടെ. അത് തന്നെ, അജിത്ത് അവിടെ പ്രൊഫസർ ആണല്ലേ കോളേജിൽ. പ്രൊഫസർ ആണ്, ഹെഡ് ഓഫ് ദ ഡിപ്പാർട്ട്മെന്റ്. എന്താ കളി, ചിള്ളർ ചിള്ളർ കളിയുന്നല്ല. അത്രയും പഠിത്തമുള്ള ആളാ. അതെ, ആളിപ്പോഴും ഭയങ്കര ഗമയിലൊക്കെ കേട്ടോ, ഭയങ്കര സ്റ്റൈലാ. പീറ്റർ കണ്ടിട്ടുണ്ടല്ലേ, പുള്ളി കണ്ടിട്ടുണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞ് കണ്ടിട്ടുണ്ട്. ഞാൻ പോയിരിക്കേ കോളേജിലാണോ പോയെ. പുള്ളി എന്റെ ഒരു കസിൻ ആണ് എന്നോട് പറഞ്ഞു, പുള്ളി അവിടുത്തെ പ്രൊഫസറാണേ. ഞാൻ പറഞ്ഞേ അത് ശരി, ഒന്ന് പോയി കാണണല്ലോ. ശരിക്കും പറ്റുന്നില്ല, അജിത്തൊക്കെ പ്രൊഫസറായിട്ടില്ലേ. അതെ അതെ, അത് കേരളത്തിലെ ഒരു ഫേമസ് കോളേജ് രാജഗിരി. അതെ അതെ, അത് ശരി. അല്ല, മനോജും പ്രൊഫസറായിരുന്നു, പ്രൊഫസർ അല്ല സാറായിരുന്നു എഞ്ചിനീയറിംഗ് കോളേജിൽ. ഞങ്ങൾ രണ്ടുപേരും ടെൻത് കോളേജിൽ, എഞ്ചിനീയറിംഗ് കോളേജിൽ. ഓ അവിടെ
പിള്ളേര് മനോജിനെ റാഗ് ചെയ്യാൻ നോക്കി അവിടുത്തെ സ്റ്റുഡന്റ്. അങ്ങനെ ഒരു സംഭവം, എന്നിട്ട് പിള്ളേരെ എല്ലാം ജയിപ്പിച്ചു വിട്ടു എല്ലാ വിഷയത്തിനും. അവസാനം പിള്ളേരെ ഒന്ന് സാറ ഇട്ടിട്ട് പോകരുത്. മനോജ് എവിടെ ശരിക്കും പഠിപ്പിച്ച? മനോജ് എവിടെ എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ തമിഴ്നാട്ടിലൊരു വടക്കാംകുളം രാജാസ് എന്നൊരു കോളേജ് ഉണ്ടായിരുന്നു, അവിടെ കുറച്ചു കാലം പഠിപ്പിച്ചു, എത്രയേ ഉള്ളു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ശരി, ആ പിള്ളേരൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ. അപ്പൊ രവി, നീ ഒരു പുസ്തകം എഴുതി എന്നൊക്കെ പറയുന്നുണ്ട്. എഴുതിയിരുന്നു, അത് ഉപ്പാണെങ്കി ഒന്ന് വാങ്ങ, ഒരു $5 എനിക്ക് കിട്ടും. അതാ നമ്മള് 100 മുടക്കുമ്പോ അയാൾക്ക് 5 കിട്ടും. അത് നേരെ തന്നാ പോരെ, അതിൽ എളുപ്പമുണ്ട്. പണ്ടേ ഞാൻ പുസ്തകം വായിക്കത്തില്ല, പിന്നെയാണ് ഇപ്പൊ ആമസോണില്. ഞാൻ ലിങ്ക് അയച്ചു തരാം. ഇത് എന്ത് പുസ്തകം എഴുതിയത്? ഒന്നുമില്ല, വാങ്ങി ഒരു IT ബുക്ക് അത്രേ ഉള്ളൂ. ഒരു IT ബുക്ക്? എന്റെ കർത്താവേ, ഇതൊക്കെ നമ്മള് ആ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർമാരോട് ഒന്ന് പോയി പറയണം കേട്ടോ, ഇങ്ങനെ ഒരു ബുക്ക് ഒക്കെ എഴുതി അവർ ബോധം കിട്ടും. അവരൊക്കെ അവരൊക്കെ അന്താളിച്ചു പോകും അല്ലേ. ഞാൻ എഴുതിയ മനോജ് പ്രൊഫസറായി കൊള്ളാം, അജിത്ത് പ്രൊഫസറായി, നമ്മള് പ്രൊഫസറായില്ലേ, നമ്മള് ലെക്ചറർ. ഹലോ രതീഷ്, ഗാലറിക്കകത്തില് രണ്ടാം ഇങ്ങനെ താഴത്തെ റോയിലാ കണ്ടത്. രതീഷ് നമ്മുടെ സഹചാരിയാണ്, ഇവിടെ എന്ത് പോയാലും എങ്ങനെ പോയാലും രതീഷ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും അല്ലേ രതീഷെ. ഹൈക്കിങ്ങിന്റെ കാര്യമാ ഉദ്ദേശിച്ചത് കേട്ടോ. അടിയിലെ രതീഷിന്റെ ഗുണഗണങ്ങൾ പറയൂ, പറയൂ, ബാക്കി കൂടെ പറയൂ. രവി, ഇപ്പൊ ഞാൻ രവിന്റെ യൂട്യൂബിന്റെ ഫോളോവർ ആണ് കേട്ടോ. ആഹാ, അത് ശരി. ആഹാ, അത് എന്തോ, അതുകൊണ്ട് അറിയുന്നുണ്ട് രതീഷ് എവിടെയൊക്കെയാ പോകുന്നെന്ന്. അത് ശരി, അത് ശരി, അത് ശരി. കിട്ടുമ്പോ അല്ലേ നോജും പീറ്റർ നാരായണനും ഒക്കെ ഈ DC വരുമ്പോ ഇവരെല്ലാം കാണാം. ഇവിടെ വരുമ്പോ കംപ്ലീറ്റ് നാരായണൻ ഒന്ന് കാണിക്കാൻ പറ്റുമോ? അതെ, നാരായണൻ പഠിപ്പിച്ചെന്ന ഇംഗ്ലീഷ് പാട്ടൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഞാനെന്റെ മദർക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. നാരായണൻ ദ റോക്ക് സ്റ്റാർ എന്റെ പിള്ളേര് പറയുന്നത് അല്ലെ. നാരായണന്റെ ആ ഗായത്രി മന്ത്രം ഓർമ്മയുണ്ടോ? എല്ലാം ഉണ്ടടാ, ഇപ്പൊ അതിലേക്ക് തിരിച്ചുപോയി. ഇത് ആശ കേട്ടോ, ആശ. ഹലോ ആശ. ഹലോ. ഹലോ ആശ. ഹലോ, ഹാപ്പി ബർത്ത്ഡേ രവി. ശരിക്കും പറഞ്ഞ എനിക്ക് ബാക്കിയുള്ളവരുടെ ആരുടെ രവികുമാറിന്റെയും രവിയുടെ ഒക്കെ ഫോൺ നമ്പർ തന്നത്, കാരണം ചേട്ടന്റെ ഫോൺ ആക്സസിബിൾ അല്ലായിരുന്നു. അത് ശരി. പിന്നെ അവിടുന്ന് പിന്നെ പിനെ വൺസ് റൂബിയും മനോജിനെയും കിട്ടിയപ്പോഴത്തേക്ക് പിന്നെ റൂബി അങ്ങ് ഏറ്റെടുത്തു. റൂബി ജോർജിയെ കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ പിന്നെ ജോർജിയും അവരെല്ലാരും എല്ലാവർക്കും ഫോർവേഡ് ചെയ്തു. എനിക്ക് ഓർമ്മയുണ്ട്, റൂബി എനിക്കൊരു മെസ്സേജ് അയച്ചു, അതായത് രവിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരൊക്കെയാണെന്ന്. ഞാനപ്പോ അന്തം വിട്ടു ആ മെസ്സേജ് കണ്ടപ്പോ, ഞാൻ മറുപടി കേൾക്കുകയും ചെയ്തു, മനോജ് റൂബി അറിയാത്ത കോളേജിൽ ആരാണുള്ളത്, ഇങ്ങനെ മറുപടി കേൾക്കുകയും ചെയ്തു. അപ്പൊ ചോദിച്ചു, why are you asking this? വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽ ആഡ് ചെയ്തായിരുന്നോ? അത് കണ്ടില്ല, അത് ബാക്കിയായി. അത് ശരി, നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നോ? ജോർജിയ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഇത് ഈ ബർത്ത്ഡേ പ്രമാണിച്ച് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കി എല്ലാരും ഇൻവൈറ്റ് ചെയ്തു, ഇതിനെ കുറിച്ച് അതങ്ങനെ കോർഡിനേറ്റ് ചെയ്തൊക്കെയാണ് എല്ലാരും ഇവിടെ വന്നിരിക്കുന്നത്. രതീഷ് Happy birthday again. Happy birthday. Thank you. Bye, Ravi. Happy birthday again. Thank you. Thanks for joining. Bye, Ravi. Take care. Yep. Bye. Thank you. Thanks for joining. Thank you, Jiju.